ബുദ്ധിമുട്ടുള്ളതൊക്കെ ആട്ടോ. ഇവിടെ വണ്ടിയൊന്നും കയറി വരികയില്ല, നല്ല എന്താ പാടുള്ള വഴികളൊക്കെയാണ്. മൊത്തം ഗുഹയൊക്കെ ആയിട്ട് കയറിപ്പോവാൻ പറ്റും, നമുക്ക് കയറിപ്പോവാം. ഗൈസ്, ഇവിടെ മഴയത്ത് വരുന്നത് കുറച്ച് ഡേഞ്ചറസ് ആണ്. ഇതിവിടെ വഴിക്കൽ കാണും മഴയത്ത് വന്നാൽ. അപ്പോൾ തന്നെ ചെറിയ വഴിക്കലൊക്കെ ഉണ്ട് കേട്ടോ. പൊളിയാണ്. ഗായ്സ്, ഇവിടെ ഭയങ്കര വലിയ നല്ല പാറയൊക്കെയാണ്. അതുകൊണ്ട് ഇവിടെ വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഇതുണ്ടോ? വരുന്നവർ പിന്നെ സൂക്ഷിച്ച് വേണം വരാൻ വേണ്ടിയിട്ട്. ഇവിടെ പാറകളാണ് നിറച്ചും. നിങ്ങൾ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഈ ബോർഡിൽ കാണുന്ന വാക്കുകൾ നിങ്ങൾ മനസ്സിലാക്കണം. കോട്ടയം ജില്ലയിലെ തീക്കോയി മംഗളഗിരിയിൽ നിന്ന് 5 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു വെള്ളച്ചാട്ടമാണ് മാർമല വെള്ളച്ചാട്ടം. വാഹനം പാർക്ക് ചെയ്യുന്നിടത്തു നിന്ന് 400 മീറ്റർ നടന്നു വേണം അരുവിയിലെത്താൻ. മഴക്കാലത്ത് കഴിവതും ഇവിടേക്കുള്ള സന്ദർശനം ഒഴിവാക്കുക. ദുർഘടം പിടിച്ച ഒറ്റയടി പാതകളും മഴയത്ത് തെന്നി വീഴാനും സാധ്യത ഏറെയാണ്. വഴുവഴുപ്പുള്ള പാറക്കെട്ടിലൂടെ വേണം ഇവിടെ എത്താൻ. മാർമല വെള്ളച്ചാട്ടത്തിന് ഏകദേശം 40 മീറ്റർ ഉയരമുണ്ട്. 12 മീറ്റർ ആഴമുള്ള കുളത്തിലേക്ക് ജലം പതിക്കുകയും അവിടെ നിന്ന് തീക്കോയി നദിയിലേക്ക് എത്തുകയും ചെയ്യുന്നു. വെള്ളം വീഴുന്ന കുളത്തിൽ ഒരു കാരണവശാലും ആരും ഇറങ്ങരുത്. പാറക്കെട്ടുകളാൽ ചുറ്റപ്പെട്ട കുളം ആയതിനാൽ വെള്ളത്തിന് നല്ല തണുപ്പാണ്. ഇത് കാരണം ഇറങ്ങുന്നവരുടെ കൈകാലുകൾ കോച്ചിപ്പിടിച്ച് ആഴങ്ങളിലേക്ക് താണുപോകും. ഇവിടെ അനവധി മരണങ്ങളും നടന്നിട്ടുണ്ടെന്നത് വളരെ ദുഃഖകരമാണ്. വെള്ളച്ചാട്ടവും ഇവിടുത്തെ പ്രകൃതി ഭംഗിയും ഒന്ന് ആസ്വദിക്കേണ്ടത് തന്നെയാണ്.